കുട്ടി പണിയെടുക്കണ്ടേ കൂടെ വൃത്തിയാക്കണ അൻകുട്ടി സുന്ദരി കുട്ടി വൃത്തിയാക്കണം കേട്ടോ. ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഡോഗ്സ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട് ഗോപിക വന്നിട്ട് ഡോഗ്സ് വീഡിയോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ ഡോഗ്സ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. പോവാ വാ ഇടുവാ വാ പോവാ അവൻകുട്ടിയാ വാ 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 പോവാ വാ വാ മണിക്കുട്ടിക്ക് എപ്പോഴും പോത്തിന് ഭയങ്കര പേടിയാണ്. എന്നാൽ അടുത്തേക്ക് പോവും വേണം, എപ്പോഴും അങ്ങനെ തന്നെ. മണിക്കുട്ടിയൊക്കെ വയ്യാണ്ട് ഇപ്പോൾ പീരീഡ് ആയിരിക്കും കേട്ടോ. റോസിനെ ആരെ കൂട്ടിലാക്കിയത്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണിക്കുട്ടി റോസിയൊക്കെ പീരിയഡ് ടൈമാണ്, പീരിയഡ് ദിവസങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരാക്രമങ്ങളൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് റോക്കിൻ്റെ കൂടാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ വിരിച്ചു കൊടുക്കുന്ന വിരിപ്പെല്ലാം വലിച്ചെടുത്തിട്ട് മൊത്തമായിട്ട് കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തം വയലൻ്റ് ആയിരിക്കുകയാണ് റോക്കി. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു ടൈമിലാണ്, ഈ പീരിയഡ് ടൈമിലാണ് നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാറുള്ളത്. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഡോഗ്സൊക്കെ പീരിയഡ് ആവുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് മനുഷ്യരെ പോലെയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സെയിം തന്നെയാണ്, ഇവർക്ക് 15 ദിവസമൊക്കെയാണ് ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ റോസിക്കും മണിക്കുട്ടിക്കും ഒരേ ടൈമിലാണ് ഇപ്പോൾ വയ്യാണ്ടായിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളെ എന്താ പറയുക ഗോപിക പറഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബർ കുറേ ദിവസമായി നമ്മളടുത്ത് പറഞ്ഞിട്ട് റോക്കിൻ്റെ ഒക്കെ കൂടി പെയിൻ്റ് അടിക്കുന്ന വീഡിയോ വേണമെന്ന്. അപ്പോൾ നമ്മൾ പിന്നെ എന്തായാലും അതിനുള്ള പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഇതിൽ ഒരുപാട് തുരുമ്പ് വന്നിട്ടുണ്ട്, അതിലൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കളയണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബ്രഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, തുരുമ്പൊക്കെ കളയുന്ന കമ്പിയുടെ ബ്രഷാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. മണിക്കുട്ടി നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ചെറുതായിട്ടൊക്കെ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. മണിക്കുട്ടി ഇപ്പം വൃത്തിയാക്കും കേട്ടോ. മണിക്കുട്ടി ബ്രഷ് അടിച്ചാൽ മണിക്കുട്ടി ബ്രഷ് പിടിക്കും വൃത്തിയാക്കുക, കൂടെ വൃത്തിയാക്കുക. നമ്മളെ കുട്ടി ഇതാ പണിയെടുക്കണേ, നമ്മളെ കുട്ടി പണിയെടുക്കണ്ടേ കൂടെ വൃത്തിയാക്കണ മണിക്കുട്ടി സുന്ദരി കുട്ടി വൃത്തിയാക്കണം കേട്ടോ. നോക്കിയാ കേട്ടാ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് എന്തായാലും ഇതിൻ്റെ ഒരു തുടർന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വേണം, നമുക്ക് പെട്ടെന്ന് ഒന്നാമത് ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഒട്ടും സമയം കിട്ടുന്നില്ല, പിന്നെ ലേറ്റായിട്ടല്ല വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിന്നേക്കും. ബൈ.